നിങ്ങൾ ജീവിക്കുന്നത് കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു മലയോര ഗ്രാമത്തിലാണ് എന്ന് കരുതുക. അപ്പനപ്പൂപ്പന്മാരായി നിങ്ങളുടെ ഉപജീവന മാർഗം കുടുംബസ്വത്തായ തോട്ടത്തിലെ കൃഷിയാണ് എന്നും അത് വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ് എന്നും കരുതുക. പെട്ടെന്നൊരു ദിവസം രാത്രി പുറത്തു നടക്കുന്ന വലിയൊരു ബഹളം കേട്ട് നിങ്ങളുടെ ഉറക്കം മുറിയുന്നു. മലയിറങ്ങി വന്നിരിക്കുന്ന ഒരു കൂട്ടം ആനകൾ നിങ്ങളുടെ തോട്ടത്തിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വരവുണ്ടായാൽ അതിനെ തടുക്കാൻ നിങ്ങൾ സ്ഥാപിച്ച വൈദ്യുതി വേലിയും തകർത്താണ് ഈ ആനകൾ വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആകെ ചെയ്യാനാവുന്നത് ആനയ്ക്ക് നേരെ ചൂട്ടിൻ്റെയും ഫ്ലാഷ് ലൈറ്റിൻ്റെയും ഒക്കെ വെട്ടമെറിഞ്ഞ് പരമാവധി ബഹളം വെച്ച് അതിനെ ആട്ടിയകറ്റാൻ ശ്രമിക്കുക എന്നത് മാത്രമാണ്. സ്വന്തം ജീവൻ പണയം വെച്ചും അത് നിങ്ങൾ ചെയ്യുന്നു. പക്ഷെ അപ്പോഴേക്കും സംഭവിക്കാനുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. നേരം പുലരുമ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച നിങ്ങളുടെ ചങ്ക് തകർക്കുന്നതാണ്. നിങ്ങളുടെ അന്നന്നത്തെ അന്നം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അവരുടെ മുഖത്തെ ചിരികൾ ഒക്കെ നിങ്ങളുടെ മുന്നിൽ തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. ഭക്ഷണവും വെള്ളവും തേടി കാടിറങ്ങി വന്ന കാട്ടാന, അത് പാലക്കാട് ടസ്കർ എന്ന PT7 ആവട്ടെ, പന്തളൂർ മക്കന എന്ന PM2 ആവട്ടെ, ഭീതി സൃഷ്ടിച്ച് കടന്നു പോകുന്ന ഡസൻ കണക്കിന് കാട്ടാനകളിൽ ഏതുമാവട്ടെ, കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിലെ പല ഹൈറേഞ്ച് ഗ്രാമങ്ങളിലെയും ഉള്ളുലയ്ക്കുന്ന ഒരു സ്ഥിരം കാഴ്ചയായി ഈ കാടിറങ്ങുന്ന പോര് മാറിക്കഴിഞ്ഞു. കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ നിരന്തരം പരിഭ്രാന്തിയിലാഴ്ത്തുന്ന ഈ മാൻ എലിഫൻ്റ് കോൺഫ്ലിക്റ്റിന് ഒരേ ഒരു പരിഹാരം, ഇങ്ങനെ കാടിറങ്ങി വരുന്ന കാട്ടാനകളെ പിടികൂടി ക്യാമ്പുകളിലെത്തിച്ച് പരിശീലനം കൊടുത്ത് അവയെ കുങ്കിയാനകൾ അഥവാ താപ്പാനകളാക്കി മാറ്റുക എന്നത് മാത്രമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ, ഒരു എലിഫൻ്റ് ട്രെയിനിങ് ക്യാമ്പിൻ്റെ അമരത്തിരുന്ന് പതിറ്റാണ്ടുകളോളം ജനങ്ങളുടെയും കാട്ടാനകളുടെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു മനുഷ്യനുണ്ട്. പേര് കൃഷ്ണമൂർത്തി, ഡോക്ടർ V. കൃഷ്ണമൂർത്തി. ആനപ്രേമികൾക്കിടയിൽ അദ്ദേഹം അറിയപ്പെടുന്നത് ഡോക്ടർ K എന്ന പേരിലാണ്. ഇന്തോനേഷ്യയിലെ കാട്ടാനകളുടെ ട്രാൻസ്ലൊക്കേഷനായാലും ബർമയിലെ പിടിയാനകളുടെ പ്രത്യുൽപാദന പ്രശ്നങ്ങളായാലും ബംഗാളിൽ കൃഷി നശിപ്പിക്കുന്ന കാട്ടുകൊമ്പന്മാരെ മെരുക്കുന്നതായാലും ലോകത്തെവിടെയൊക്കെ ആനകളുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കീറാമുട്ടികൾ ഉണ്ടായാലും അവിടെയൊക്കെ ചെന്ന് അതിനൊക്കെ പരിഹാരമുണ്ടാക്കാൻ നിയോഗമുണ്ടാവുന്നത് നമ്മുടെ ഇതേ ഡോക്ടർ K തന്നെയാണ്. ആനകളെ ചികിത്സിക്കാൻ വേണ്ടി മാത്രമായി ഒരു ഡോക്ടർ എന്നത് ഇന്ത്യയിൽ ഒരു സങ്കല്പം പോലും അല്ലാതിരുന്ന കാലത്താണ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ചെയ്യുന്ന ജോലിക്കൊത്ത പ്രതിഫലം പോലും കിട്ടാതെ തൻ്റെ ആയുസ്സിലെ 45 വർഷക്കാലം ഡോക്ടർ കെ ആ മിണ്ടാപ്രാണികളുടെ ക്ഷേമത്തിനു വേണ്ടി നീക്കിവെച്ചത്. ജയമോഹൻ എഴുതിയ ആന ഡോക്ടർ എന്ന കഥയിലൂടെ അദ്ദേഹത്തെ ഇന്നാട്ടിലെ ചിലർക്കൊക്കെ അറിയാമെങ്കിലും ഡോക്ടർ കെ എന്ന ഇതിഹാസ ജന്മം അടുത്തറിയും തോറും നമ്മളെ കൂടുതൽ കൂടുതൽ അതിശയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. തൻ്റെ ആയുസ്സിൻ്റെ സിംഹഭാഗവും കാട്ടാനകളുടെ ക്ഷേമത്തിനു വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചുകൊണ്ട് ഡോക്ടർ കെ നടത്തിയ ഭഗീരഥ പ്രയത്നങ്ങളുടെ കഥ. ആന ചികിത്സയിലും പരിപാലനത്തിലും പോസ്റ്റ്മോർട്ടത്തിലും മറ്റും നടത്തിയ വിലപ്പെട്ട ഗവേഷണങ്ങളിലൂടെ ഈ ആന ഡോക്ടർ ആ മിണ്ടാപ്രാണികളുടെ ജീവിതത്തിൽ നടത്തിയിട്ടുള്ള മർമ്മപ്രധാനമായ ഇടപെടലുകളുടെ കഥ. അത് വല്ലാത്തൊരു കഥയാണ്. ഡോക്ടർ കെ എന്ന ഡോക്ടർ V. കൃഷ്ണമൂർത്തിയെ നമ്മളിൽ പലർക്കും പരിചയം ജയമോഹൻ്റെ ആന ഡോക്ടർ എന്ന പുസ്തകത്തിലൂടെയാണ് എന്ന് പറഞ്ഞല്ലോ. ഈ കഥയിൽ അദ്ദേഹം വരച്ചു വെക്കുന്ന സാങ്കല്പികമായിട്ടുള്ള പരിസരങ്ങൾ ഡോക്ടർ കെയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവയാണ്. അതുകൊണ്ട് ലൈഫും ലെജൻഡും തോളോടുതോൾ ചേർന്ന് പോകുന്ന ആ കഥയിലൂടെ തന്നെ നമുക്ക് സഞ്ചരിച്ചു തുടങ്ങാം. നമ്മുടെ കഥ തുടങ്ങുന്നത് തിരുനെൽവേലിക്ക് അടുത്തുള്ള നാങ്കുനേരി എന്നൊരു ഗ്രാമത്തിൽ നിന്നാണ്. അവിടെ നിന്ന് ഒരു പയ്യൻ കഷ്ടപ്പെട്ട് പഠിച്ച് അവൻ IFS ഒക്കെ എഴുതിയെടുക്കുന്നു. ട്രെയിനിങ് കഴിഞ്ഞ പാടെ അവൻ ആദ്യം പൂനൂർ പോസ്റ്റിംഗ് കിട്ടുന്നു. പിന്നീട് 6 മാസം കൊളക്കാട്, 6 മാസം കോയമ്പത്തൂർ എന്നിങ്ങനെ 2-3 സ്ഥലത്ത് പോസ്റ്റിംഗ് കിട്ടിയ ശേഷം സർവീസ് ഏതാണ്ട് 2 വർഷം തയ്യാറാവുന്ന സമയത്ത് അവന് പൊള്ളാച്ചിക്കടുത്തുള്ള ടോപ്പ് സ്ലിപ്പ് എന്ന സ്ഥലത്ത് പോസ്റ്റിംഗ് കിട്ടിയിട്ട് അവിടേക്ക് ചെല്ലുകയാണ്. ആനമലൈ ടൈഗർ റിസർവ് എന്നൊരു പേരും ടോപ്പ് സ്ലിപ്പിനുണ്ട്. പശ്ചിമഘട്ടത്തിലുള്ള മഴക്കാടുകളാണ് അവിടെയുള്ളത്. ഈ ചെറുപ്പക്കാരൻ IFS ഓഫീസറിലൂടെയാണ് ഈ കഥ പുരോഗമിക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി
കാട് തലക്കടിച്ച് അതിൻ്റെ മത്തും പേറി ഒരുമാതിരി അത്ഭുത ലോകത്തെത്തിയ ആലീസിനെ പോലെ സ്വപ്നാടനം നടത്തുന്ന ഒരു യുവാവാണ്. ഒരു ദിവസം കാലത്ത് ഇയാൾ ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിൽ ഇരിക്കുമ്പോൾ അവിടെ മാരിമുത്തു എന്നൊരു ഡ്രൈവർ വന്ന് ഒരു വാർത്ത അറിയിക്കുകയാണ്. സർ, ഉണ്ണിമലയുടെ ചെരുവിൽ ഒരു ആനയുടെ ജഡം കിടക്കുന്നുണ്ട്. കാട്ടിൽ പാറാവ് പോയ കാവൽക്കാർ കണ്ടു എന്ന് പറഞ്ഞു. വിളിച്ചു പറഞ്ഞ് ഡി എഫ് ഒ സാർ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി അങ്ങോട്ട് പോയിരിക്കുകയാണ്. സാറിനോടും വേഗം ചെല്ലാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സ് മാറി ഇയാളും അങ്ങോട്ട് പുറപ്പെടുന്നു. പോകുന്ന വഴിക്ക് ഇയാൾ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്, വേറെ ആരൊക്കെ വന്നിട്ടുണ്ട്? സാർ, അവിടെ എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ ആന ഡോക്ടറും എത്തിയിട്ടുണ്ട്. ആന ഡോക്ടർ, ആ പേര് കേട്ടപ്പോൾ തന്നെ അയാൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. കുറേ കാലം കൊണ്ട് ഇയാൾ കാണണം കാണണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. നാട്ടുകാർ സ്നേഹത്തോടെ ഡോക്ടർ കെ എന്നും വിളിക്കുന്ന ഈ ആന ഡോക്ടർ ടോപ് സ്ലിപ്പിലെ എലിഫൻറ്റ് സ്പെഷ്യലിസ്റ്റാണ്, വെറ്ററിനറി ഡോക്ടർ. ഇയാൾ കഴിഞ്ഞ 2 കൊല്ലമായല്ലോ വനംവകുപ്പിൽ ജോലി ചെയ്യുന്നു. എവിടെ ചെന്നാലും ആരോട് സംസാരിച്ച് തുടങ്ങിയാലും അവരൊക്കെ ഒന്ന് പറഞ്ഞ് 2 ഈ ആന ഡോക്ടറുടെ എന്തെങ്കിലും ഒരു പഴംപുരാണം ഇയാളെ പറഞ്ഞ് കേൾപ്പിക്കും. ആനകളും ഡോക്ടറും തമ്മിലുള്ള അടുപ്പത്തിൻ്റെ ലെജൻഡുകൾ കേട്ട് കേട്ട് അറിയാതെ ഇയാളും ഡോക്ടറുടെ ഒരു ഫാനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. 1-2 വട്ടം ഇവരുടെ ജീപ്പുകൾ കാട്ടിലെ റോഡിൽ പരസ്പരം ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. അന്നൊക്കെ ഡോക്ടർ കെ ഡ്രൈവർ മാരിമുത്തുവിനെ കൈവീശി, ഹലോ മാരിമുത്ത്, എങ്കപ്പ പോരെങ്കെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ദോ ഇന്തപ്പകം പോരെ അയ്യാ എന്ന് മാരിമുത്തു മറുപടിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു കുശലത്തിൽ കാര്യങ്ങൾ അവസാനിച്ചിരുന്നു. അതുകൊണ്ട് ഈ ആന ചെരിഞ്ഞതിൻ്റെ പേരിലെങ്കിലും ഡോക്ടർ കെ നേരിട്ടൊന്ന് കാണാൻ, കുറച്ചധികം നേരം സംസാരിക്കാൻ പറ്റുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ അയാളിൽ സന്തോഷം നിറയ്ക്കുന്നു. ഇങ്ങനെ ഓരോന്നും ഓർത്ത് ഓർത്തുകൊണ്ട് ഫോറസ്റ്റ് ജീപ്പിലിരുന്ന് കുലുങ്ങി കുലുങ്ങി ഇയാൾ മാരിമുത്തുവിൻ്റെ ഒപ്പം ആനയുടെ ബോഡി കിടക്കുന്ന ഉൾക്കാട്ടിലെ കുതിരപ്പാതയ്ക്ക് അപ്പുറത്തുള്ള ആ സ്പോട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്താറായപ്പോഴേക്കും വല്ലാത്തൊരു നാറ്റം അയാളുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു കയറുന്നു. ഉടലുകൾ കെട്ടിപ്പിണയുന്നത്ര ഉഗ്രമായ നാറ്റം എന്നാണ് പുസ്തകത്തിൽ ജയമോഹൻ്റെ പ്രയോഗം. നാറ്റം ഒരു വസ്തു പോലെ വന്ന് എൻ്റെ മീതെ വീഴുകയാണ് ഉണ്ടായത്. ദേഹം കൊണ്ട് കീറിക്കടന്നു പോകേണ്ട ഒരു തിരശീല പോലെ അതെന്നെ പൊതിഞ്ഞു, ശരിക്കും അതെൻ്റെ വഴി തടഞ്ഞു. മൂക്ക് മാത്രമല്ല ദേഹം മുഴുവനും കൊണ്ട് ഞാൻ ആ നാറ്റത്തെ അറിഞ്ഞു എന്നൊക്കെ ജയമോഹൻ ഈ നാറ്റത്തെക്കുറിച്ച് പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. എന്തായാലും ആ ദുർഗന്ധം സഹിക്കാതെയുള്ള ആദ്യ റൗണ്ട് ഓക്കാനവും ഛർദിലുമൊക്കെ കഴിഞ്ഞ് യൂഡി കൊളോൺ മുക്കിയ ഒരു തൂവാലയും മുഖത്ത് കെട്ടി ഇയാൾ ആ ആനയുടെ ബോഡി കിടക്കുന്നിടത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. അവിടെ കുറേ അപ്പുറത്തായിട്ട് 10-20 അടി നീളവും 10 അടി വീതിയുമുള്ള ഒരു ചളിക്കുണ്ടിൻ്റെ ഉള്ളിൽ കഷണ്ടിയുള്ള ഒരാൾ മുട്ടുവരെ എത്തുന്ന ഒരു റബ്ബർ ഗംബൂട്ടും കയ്യിൽ റബ്ബറിൻ്റെ ഒരു ഗ്ലൗസും ഒക്കെ ഇട്ട് കുനിഞ്ഞിരുന്നു കൊണ്ട് എന്തോ ചെയ്യുകയാണ്. കുറേ കൂടി അടുത്തേക്ക് ചെന്നപ്പോൾ അയാൾക്ക് അതൊരു ചളിക്കുണ്ടല്ല, ചാണകക്കുഴിയാണ് എന്ന് തോന്നുന്നു. വീണ്ടും അടുത്തേക്ക് ചെന്നപ്പോൾ അരിച്ചാക്ക് തുറന്ന് ചാക്കരി നിലത്ത് തൂവിയിട്ടിരിക്കുകയാണോ എന്ന് തോന്നുന്നു. പക്ഷെ അവിടെ ഉണ്ടായിരുന്നത് അതൊന്നുമല്ലായിരുന്നു. അതിനെ തൊട്ടടുക്കൽ എത്തിക്കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇയാൾക്കത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. ആ ആന ചെരിഞ്ഞിട്ട് ദിവസം കുറേയായി. ഡെഡ് ബോഡി ചീഞ്ഞളിഞ്ഞ് ഒരു വഴിക്കായിട്ടുണ്ട്. ആ ആനയുടെ ഡെഡ് ബോഡിയുടെ ഉള്ളിലാണ് ഈ വൃദ്ധൻ കയറിയിരിക്കുന്നത്. ആന ഡോക്ടർ അവിടെ ആ ആനയുടെ പോസ്റ്റ്മോർട്ടം നടത്തുകയാണ്. 4 പാടും കിടന്നിരുന്ന 4 വലിയ സാധനങ്ങൾ ആ ആനയുടെ 4 കാലിൻ്റെയും അവശിഷ്ടങ്ങളാണ് എന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. സൂക്ഷിച്ച് നിലത്തേക്ക് നോക്കിയപ്പോൾ ആനയുടെ ബാക്കി ഭാഗങ്ങൾ ഒന്നൊന്നായിട്ട് ഇയാളുടെ കണ്ണിൽ തെളിഞ്ഞു വരുന്നു. ആ ആനയുടെ വാല്, നഖങ്ങൾ, തുമ്പിക്കൈ ഇതൊക്കെ ഇയാൾക്ക് നിലത്ത് കാണാൻ പറ്റി. ആനയുടെ കറുത്ത തോളിൽ നിറഞ്ഞു കിടക്കുന്ന മാംസം മുഴുവൻ ചീഞ്ഞളിഞ്ഞ് പുഴു നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഏരിയ മൊത്തം പുഴുക്കളായിരുന്നു. ആ പുഴുക്കളാണ് നേരത്തെ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഇയാൾക്ക് റേഷൻ്റെ അരിയായിട്ട് തോന്നിയത്. അത് പുഴുവാണ് എന്ന ബോധ്യത്തോടൊപ്പം പഴയ ഗന്ധം പൂർവാധികം ശക്തിയോടെ അയാളുടെ നാസാരന്ധ്രങ്ങളിലേക്ക് ഇരച്ചു കയറുന്നു. ഈ പുഴുക്കൾ റബ്ബർ ബൂട്ടിലൂടെ ഡോക്ടറെ കാലുകളിലേക്ക് പൊളച്ച് പൊളച്ച് കയറുന്നത് കണ്ടപ്പോൾ പതുക്കെ ഇയാളുടെ കണ്ണിലേക്ക് ഇരുട്ട് വന്ന് കയറുന്നു. നിന്ന നിൽപ്പിന് അയാൾ പിന്നിലേക്ക് ബോധം കെട്ട് മറിഞ്ഞു വീഴുന്നു. അങ്ങനെ അയാൾ മോഹാലസ്യപ്പെട്ട് വീണപ്പോൾ മുറിയിൽ കൊണ്ട് കിടത്തണോ എന്ന് ഡി എഫ് ഒ വളരെ നിർവികാരനായിട്ട് പറയുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗാർഡും റേഞ്ചറും എല്ലാവരും കൂടി ഇയാളെ ഒരു ജീപ്പിൽ പിടിച്ച് കയറ്റി തിരികെ ക്വാർട്ടേഴ്സിൽ കൊണ്ട് കിടത്തുന്നു. റൂമിൽ ചെന്ന് ഒരു ബോധവുമില്ലാതെ അയാൾ കുറേ നേരം കിടന്നുറങ്ങുന്നു. പിന്നീട് എപ്പോഴോ രാത്രി ഏറെ വൈകി ഉറക്കമുണരുമ്പോൾ വീണ്ടും അയാൾക്ക് ചുറ്റിനും അതേ പുഴുക്കളെ കാണാൻ പറ്റുന്നു. വെള്ളം കുടിക്കാൻ എടുത്തപ്പോൾ ആ ഗ്ലാസ്സിൽ പുഴു, ബെഡ്റൂമിൽ കിടക്കയിൽ പുഴു, അടുക്കളയിൽ പുഴു, കുളിമുറിയിലും ക്ലോസറ്റിലും പുഴു. ആകെ കിടന്നുറങ്ങുമ്പോൾ തലച്ചോറിനുള്ളിൽ വരെ പുഴു അരിക്കുന്ന അവസ്ഥ. അടുത്ത 4-5 ദിവസം ഇടയ്ക്കിടയ്ക്ക് ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയും
ആ നാറ്റവും പുഴുക്കളുമൊക്കെ വീണ്ടും ഓർമ്മയിലേക്ക് ഇടയ്ക്കിടെ വരികയും ഇയാൾ വീണ്ടും ഛർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അന്നത്തെ ആ ദുരനുഭവത്തിൻ്റെ ഹാങ് ഓവർ മാറാൻ തന്നെ അയാൾക്ക് കുറേയധികം ദിവസം എടുക്കും. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറേ നാൾ അയാൾ ഡോക്ടർ കെയെ കാണാനോ സംസാരിക്കാനോ യോഗമില്ലാതെ കഴിച്ചു കൂട്ടുന്നു. പക്ഷേ ആഴ്ചകൾക്കുള്ളിൽ വീണ്ടും ഒരു ദിവസം സമാനമായൊരു യാദൃച്ഛികത അവരെ കൂട്ടിമുട്ടിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇയാൾ കാടിൻ്റെ ഭംഗി നോക്കി ജീപ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വിചിത്ര രൂപിയായിട്ടുള്ള പക്ഷി അതൊരു മിന്നായം പോലെ പറന്നു പോകുന്നത് ഇയാൾ കാണുന്നു. ആദ്യം ഇയാൾ കരുതുന്നത് അതൊരു മയിൽ പറക്കുകയാണ് എന്നാണ്. പക്ഷേ മുറമെടുത്ത് വീശുന്ന പോലെയുള്ള ചെറുകടിയൊച്ച കേട്ടപ്പോൾ അത് മയിലല്ല, ദ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ ആണ് എന്ന് അയാളെ തലച്ചോറ് പറയുന്നു. മഴകാത്ത് കഴിയുന്ന വേഴാമ്പൽ എന്നൊക്കെ നേച്ചർ സയൻസ് പുസ്തകങ്ങളിൽ വായിച്ചു കേട്ട പരിചയവും ടെക്സ്റ്റ് ബുക്കുകളിലെ കളർ ചിത്രം കണ്ടുള്ള അറിവും മാത്രമേ അതുവരെ അയാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഈ പക്ഷി പറന്നുപോയി ഒരു ചില്ലയിൽ വിശ്രമിക്കുന്നു. ഇതിൻ്റെ പിന്നാലെ വായിൽ നോക്കി പൊന്തക്കാടും വകഞ്ഞു വകഞ്ഞ് ചെല്ലുന്ന വഴിക്ക് പെട്ടെന്ന് അയാളുടെ കയ്യിൽ കറണ്ട് ഷോക്ക് അടിച്ച മാതിരി അല്ലെങ്കിൽ തീക്കൊള്ളി കൊണ്ട് കുത്തിയതുമാതിരി ഒരു നീറ്റൽ അനുഭവപ്പെടുന്നു. ചൊറിച്ചിലാണോ വേദനയാണോ നീറ്റലാണോ എന്നൊന്നും വേർതിരിച്ചറിയാൻ പറ്റാത്ത അസഹനീയമായിട്ടുള്ള ഒരു സെൻസേഷൻ. ഇത് ഏത് വിഷച്ചെടിയാണെന്ന് പോലും അയാൾക്ക് തിരിയുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായിരുന്നു ജോലിക്കാരുടെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നത്. അവിടെ ചെന്ന് ഡ്രൈവർ മാരിമുത്തുവിനെ പൊക്കി കാര്യം പറഞ്ഞപ്പോൾ ആദ്യം കിട്ടുന്ന മറുപടി യാനേ ഡോക്ടർ ഉണ്ടല്ലോ നമുക്ക് അവിടെ കാട്ടാം എന്നാണ്. ആദ്യം ഒന്ന് മടിച്ചു നിന്നുവെങ്കിലും IFS ഓഫീസർ വേറെ ഗതിയില്ലാതെ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി ഡോക്ടർ കെയുടെ അടുത്തേക്ക് വീണ്ടും ചെല്ലുന്നു. കടിച്ചത് ചെന്തട്ടിയുടെ ഏതോ ഒരു വെറൈറ്റി ആണെന്നും ഇതിന് മരുന്നൊന്നും വേണ്ട, തണുത്ത വെള്ളത്തിൽ കഴുകിക്കൊണ്ടിരുന്നാൽ മതിയെന്നും ഡോക്ടർ കെ അയാളോട് പറയുന്നു. തനിക്കുള്ള അസഹ്യമായ ചൊറിച്ചിലിനെ പറ്റി പരാതിപ്പെട്ടപ്പോൾ അയാളോട് ആ ചൊറിച്ചിലിനെ മനസ്സിൽ നിന്ന് വേണം ആദ്യം നീക്കാനെന്നും അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. ഈ രംഗത്തിൽ ആന ഡോക്ടർ ആ പുസ്തകത്തിൽ അസാമാന്യമായിട്ടുള്ള ഒരു ഫിലോസഫി പറയുന്നുണ്ട്. അത് ജയമോഹൻ്റെ വകയാണോ അതോ ഡോക്ടർ കെ തന്നെ പറഞ്ഞതാണോ എന്നറിയില്ല, രണ്ടായാലും ഫിലോസഫി ഉഗ്രനാണ്. അത് ഇങ്ങനെയാണ്, സത്യം പറഞ്ഞാൽ മനുഷ്യനാണ് ഏറ്റവും വീക്കായിട്ടുള്ള മൃഗം. മറ്റു മൃഗങ്ങൾക്കൊക്കെയും വേദന സഹിക്കാനുള്ള അസാമാന്യമായിട്ടുള്ള കഴിവുണ്ട്. അവറ്റ വേദന സഹിക്കുന്നതിൽ കാണിക്കുന്ന ഗാംഭീര്യം കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും. പ്രാണൻ പോകുന്ന വേദനയുണ്ടെന്ന് പറഞ്ഞാലും ആന കരയില്ല. അതിൻ്റെ കണ്ണുകൾ മാത്രം നന്നായിട്ട് ചുരുങ്ങിയിരിക്കും. ദേഹത്ത് ചിലപ്പോൾ ചെറിയൊരു നടുക്കമുണ്ടാകും. ആനയെ വേണ്ട പോലെ പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ മയക്കുമരുന്ന് കൊടുക്കാതെ തന്നെ ആനയ്ക്ക് സർജറി പോലും ചെയ്യാം. അത് വേദന സഹിച്ച് ഒട്ടും അനങ്ങാതെ നിന്നു തരും. ഞാൻ അങ്ങനെ ഒരുപാട് സർജറി ചെയ്തിട്ടുണ്ട്. ഏറി വന്നാൽ അതിൽ നിന്ന് ഇടയ്ക്കൊരു നെടുവീർപ്പ് ഉതിർന്നു എന്ന് വരും പരമാവധി. ആന എന്തൊരു മൃഗമാണ്, സോ ഗ്രേറ്റ്. ദൈവം നല്ല ക്രിയേറ്റീവ് മൂഡിൽ ഇരിക്കുമ്പോൾ ഉണ്ടാക്കിയതാവും എന്നാണ് ഡോക്ടർ കെ പറയുന്നത്. എന്തായാലും ആ IFS ഓഫീസറോട് ഇങ്ങനെ ഫിലോസഫിക്കൽ ആയതിനു ശേഷം ഡോക്ടർ കൃഷ്ണമൂർത്തി അയാളോട് എന്നാൽ നമുക്കൊരു ചായ കുടിക്കാമെന്ന് പറയുന്നു. വേണ്ട എന്ന് പറയാൻ അയാൾക്ക് കഴിയുന്നില്ല. പക്ഷേ അതേസമയം അയാളുടെ മനസ്സിൽ വല്ലാത്തൊരു വൈക്ലബ്യം കിടന്ന് കളിക്കുന്നുമുണ്ടായിരുന്നു. വല്ലാത്തൊരു ഈശൽ. അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ പുഴുക്കളെ തൊട്ട അതേ കൈകൊണ്ടല്ലേ ഇപ്പോൾ ഇയാൾ ചായ ഇടാൻ പോകുന്നത്? ഇയാൾ കൈ കഴുകി കാണുമോ എന്നിങ്ങനെ പല ആലോചനകളും അപ്പോൾ അയാളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്തായാലും രണ്ട് കപ്പിൽ ചായ വരുന്നു. അതിലൊന്ന് കയ്യിലെടുത്ത് കുടിക്കാൻ വേണ്ടി ചുണ്ടോടെ അടുപ്പിച്ചപ്പോൾ പെട്ടെന്ന് ആ കപ്പിൽ നിറയെ പുഴുക്കൾ കിടന്ന് നുരയ്ക്കുന്നതായിട്ട് അയാൾക്ക് തോന്നുന്നു. ഒക്കെ അയാൾക്ക് തോന്നുന്നതാണ്, പക്ഷേ ആ ചായ ഒരു വാ പോലും സമാധാനത്തോടെ കുടിക്കാൻ അന്ന് അയാൾക്ക് പറ്റുന്നില്ല. ഈ ചായയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു നേരത്തെ ചിരിയോടെയുള്ള ഡോക്ടർ കെയുടെ ചോദ്യം വരുന്നു. അന്ന് നീ ബോധം കെട്ട് വീണുവല്ലേ? അതിനോട് ഒരു ഇളിഞ്ഞ ചിരിയും ചിരിച്ച് അതിന് മറുപടി പറയാതെ ഇയാൾ അങ്ങനെ അവിടെ ഇരിക്കുന്നു. പിന്നീട് ഡോക്ടർ കെ അയാളോട് വിസ്തരിക്കുന്നത് കാട്ടിൽ മരിച്ചു വീഴുന്ന മൃഗങ്ങളെ എന്തിന് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നതിനെ പറ്റിയാണ്. അറ്റ്ലീസ്റ്റ് വലിയ മൃഗങ്ങൾ മരിക്കുമ്പോഴെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്യണം. മരിക്കുന്ന ഓരോ ആനയും എന്തുകൊണ്ട് മരിച്ചു എന്ന് ഉറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് അദ്ദേഹം അയാളോട് പറയുന്നു. ഡോക്ടർ കെ അന്നുവരെ അവിടെ ടോപ്പ് സ്ലിപ്പിൽ മാത്രം പോസ്റ്റ്മോർട്ടം ചെയ്ത ആനകളിൽ മുക്കാലും മനുഷ്യൻ്റെ പോക്രിത്തരങ്ങൾക്കിരയായിട്ടാണ് മരിച്ചത് എന്നാണ് ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിസൾട്ടുകൾ തെളിയിക്കുന്നത്. ഉദാഹരണത്തിന്, ഇപ്പോൾ ഈ കഴിഞ്ഞ പോസ്റ്റ്മോർട്ടം ചെയ്ത ആനയുടെ വയറ്റിൽ നിന്ന് കണ്ടെടുത്തത് 8 കിലോ പ്ലാസ്റ്റിക്കാണ്. കാട് കാണാൻ എത്തുന്നവർ വലിച്ചെറിഞ്ഞു പോകുന്ന കവറുകളിലെ ഭക്ഷണത്തിൻ്റെ ഉപ്പിലുള്ള കൊതി കൊണ്ട് അകത്താക്കിയതായിരിക്കും ഈ പ്ലാസ്റ്റിക്. ഡോക്ടർ കെയുടെ ലൈഫിലെ ചില ഓർമ്മകൾ ആനകളോട് മനുഷ്യൻ ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ചും നമ്മളെ ബോധവാന്മാരാക്കും. മനുഷ്യൻ്റെ അല്പത്വം ഓരോ ദിവസവും കാണണമെന്നുണ്ടെങ്കിൽ കാട്ടിൽ കുറച്ചു കാലം കഴിഞ്ഞാൽ മതി. കാട്ടിലേക്ക് വിനോദയാത്രയ്ക്ക് വരുന്നവർ മിക്കവാറും എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, വലിയ വലിയ പദവികളിലൊക്കെ ഇരിക്കുന്നവരാണ്. വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളും മദ്യവും ഒക്കെ കൊണ്ടാണ് അവരിൽ പലരും കാട് കയറുക.
ചെക്ക് പോസ്റ്റ് പിന്നിട്ട് അകത്തേക്ക് കയറുന്ന നിമിഷം മുതൽക്ക് വണ്ടിയിലിരുന്ന് തന്നെ അവർ തീറ്റയും കുടിയുമാണ്. ഓരോ വളവിലും വണ്ടി നിർത്തി നിർത്തി ഛർദിച്ചും കുഴഞ്ഞാടി തെറി പറഞ്ഞും ആർത്ത് ചിരിച്ചുമൊക്കെയാണ് പലരും കാടിനുള്ളിലേക്ക് കടക്കുന്നത്. സദാ നിശബ്ദമായ ഉൾക്കാടുകളിലേക്ക് വണ്ടി ഓടിച്ച് ചെല്ലുന്ന അവർ അതിൻ്റെ മടക്കുകളിൽ മുഴുവൻ ഹോണടിച്ച് മാറ്റൊലി നിറയ്ക്കും. ഉച്ചത്തിൽ കാറിൻ്റെ സ്റ്റീരിയോയെ ശബ്ദിക്കാൻ വിട്ട് ചാടിച്ചാടി നൃത്തം വയ്ക്കും. തലയ്ക്കു മുകളിൽ അനുഗ്രഹിക്കാൻ നിൽക്കുന്ന മലമുടികളെ നോക്കി പുലഭ്യം വിളിച്ചു പറയും. ഓരോ കാട്ടുമൃഗത്തെയും അവർ അപമാനിക്കും. കുരങ്ങുകൾക്ക് പഴത്തിൻ്റെ ഉള്ളിൽ മുളകുപൊടി നിറച്ചു വെച്ച് കൊടുക്കുക, ദാഹിച്ചു വരുന്ന മൃഗങ്ങൾക്ക് മദ്യമൊഴിച്ചു കൊടുക്കുക, മാനുകളെ കല്ലെറിയുക, ആനകളെ കണ്ടാൽ ഹോണടിച്ച് ഓടിക്കുക, അങ്ങനെ പല ജാതി ക്രൂര വിനോദങ്ങൾ കാട്ടിലേക്ക് ട്രക്കിങ്ങിനെന്നും പറഞ്ഞ് വരുന്നവർക്കുണ്ട്. ഈ കൂട്ടത്തിൽ ഏറ്റവും നീചമായിട്ടുള്ള പ്രവൃത്തി ഒഴിഞ്ഞ ബിയർ കുപ്പികൾ കാടിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കലാണ്. ഇപ്പോഴൊക്കെ ഇങ്ങനെ കയറി വരുന്ന വണ്ടികളെല്ലാം തന്നെ കാടിൻ്റെ തുടക്കത്തിൽ ചെക്ക് പോസ്റ്റിൽ നിർത്തി നല്ലപോലെ പരിശോധിച്ചിട്ട് മാത്രമേ ഫോറസ്റ്റുകാർ അകത്തേക്ക് വിടാറുള്ളൂ. പക്ഷേ എത്ര പരിശോധിച്ചാലും എങ്ങനെയെങ്കിലും മദ്യക്കുപ്പികൾ കാടിൻ്റെ അകത്തേക്ക് എത്തും. കാടിൻ്റെ ശീതളിമേലിരുന്ന് ബിയർ കുടിച്ച് രസിക്കുന്നതിൽ പലർക്കും അത് കുടിച്ചു കഴിഞ്ഞാൽ ഈ കുപ്പികൾ പാറക്കെട്ടുകളിലും മരങ്ങളിലുമൊക്കെ എറിഞ്ഞുടയ്ക്കുന്നത് ഒരു ഹരമാണ്. പക്ഷെ അവരിൽ പലരും തിരിച്ചറിയാത്തൊരു വലിയ കാര്യം, മറ്റേതൊരു മൃഗത്തെക്കാളും ആനയ്ക്ക് വളരെ മാരകമായ ആപത്താണ് ഈ മദ്യക്കുപ്പികളുടെ ചില്ല് എന്നുള്ളതാണ്. ആനയുടെ കാലിൻ്റെ അടിവശം ഒരു മണൽച്ചാക്ക് പോലെയാണ്. അങ്ങനെ ആയതുകൊണ്ടാണ് ആനയ്ക്ക് പാറയിലൊക്കെ ഒത്തിപിടിച്ച് കയറാൻ പറ്റുന്നത്. ഇങ്ങനെ എറിഞ്ഞുടയ്ക്കുന്ന ബിയർ കുപ്പികൾ പലതും ചെറുതായിട്ട് മാത്രം പൊട്ടി ഈ മരങ്ങളുടെയൊക്കെ അടുത്ത് തന്നെ കിടപ്പുണ്ടാവും. ഈ കുപ്പിയുടെ അടിവശം ഭാരം കൂടുതലായതുകൊണ്ട് പൊട്ടിയ മുകൾവശം അതിൻ്റെ കൂർപ്പ് മുകളിലേക്കായിരിക്കും തിരിഞ്ഞിരിക്കുന്നുണ്ടാവുക. കാട്ടിലൂടെ ആന നടന്നു പോകുമ്പോൾ തൻ്റെ വലിയ ഭാരത്തോടെ കാലെടുത്ത് ഈ കുപ്പിക്ക് മേലെ കയറ്റിവെക്കും. അതുപോലെ ഈ മണൽച്ചാക്ക് പരുവത്തിലുള്ള കാലടിയും തുളച്ച് നേരെ മുകളിലേക്ക് പോകും. മൂന്ന് കാലിൽ നടക്കാൻ ആനയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഓരോ തവണ ആന ഈ കുപ്പി കൊണ്ട കാല് നിലത്ത് ഊന്നുമ്പോഴും കുത്തിക്കയറിയ ചില്ല് കൂടുതൽ കൂടുതൽ മുകളിലേക്ക് തുളച്ച് കയറും. പിന്നെ അതിന് ഒരിക്കലും നേരെ നടക്കാൻ പറ്റില്ല. ഒരേ ഒരു ആഴ്ച കൊണ്ട് ഈ വ്രണം പഴുത്ത് പുഴു അകത്തേക്ക് കയറി തുടങ്ങും. പിന്നെ ദിവസം ചൊല്ലും തോറും കൂടുതൽ കൂടുതൽ പുഴുക്കൾ ഇതിനെ മാംസം തുളച്ച് അകത്തേക്ക് കയറിക്കൊണ്ടേയിരിക്കും. പിന്നെ അധിക ദിവസം ഈ ആന ജീവിച്ചിരിക്കില്ല. ചീഞ്ഞ് ചലമൊഴുകുന്ന കാലും വലിച്ചു വലിച്ചു വെച്ച് ആന കാട്ടിൽ കുറച്ച് ദിവസം കൂടി അലഞ്ഞുതിരിഞ്ഞ് നടന്നു വന്നു വരും. അത്രയും ദിവസം നേരാമണ്ണം തിന്നാൻ കിട്ടാതെ അത് ആകെ മെലിഞ്ഞ് കോലം കെടും. ഒടുവിൽ അവശത വല്ലാതെ കൂടുമ്പോൾ അത് ഏതെങ്കിലും ഒരു മരത്തിൽ ചാഞ്ഞു നിൽക്കും. ദിവസേന ശരാശരി 30 ലിറ്റർ വെള്ളവും കുടിച്ച് 200 കിലോ ഭക്ഷണവും ശാപ്പിട്ടുകൊണ്ട് മിനിമം 50 കിലോമീറ്ററെങ്കിലും നടന്നിട്ടുള്ള വ്യായാമവും കിട്ടേണ്ട ഒരു ജീവിയാണ് ആന. ഇതൊന്നുമില്ലാതെ 5-6 ദിവസം കൊണ്ട് ഇതൊരു അസ്ഥികൂടമായിട്ട് മാറും. ഈ ബീഭത്സമായ രംഗം കണ്ട് ഭയന്നു പോകുന്ന ആ ഹേർഡിലെ മറ്റ് ആനകൾ ചുറ്റും നിന്ന് സദാ ചിഹ്നം വിളിച്ചുകൊണ്ടിരിക്കും. ഒരാന ചാകുന്നത് മറ്റുള്ള ആനകളുടെ നിലവിളിയിൽ നിന്ന് നമുക്കറിയാൻ കഴിയും. 1-2 ദിവസം ഇങ്ങനെ നിന്ന് നിലവിളിച്ച ശേഷം ഈ ആനകൾ തങ്ങളുടെ കൂട്ടുകാരൻ്റെ ജഡവും ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോകും. പോകുന്ന വഴി അത്രയും നിലവിളിച്ചുകൊണ്ടായിരിക്കും ഈ ആനകൾ പോവുക. കൺമുന്നിൽ അന്നേരം വന്നുപെടുന്ന ആരെയും ഈ ആനകൾ ഒരു പ്രകോപനവും കൂടാതെ തന്നെ ആക്രമിക്കും. അങ്ങനെ വല്ലാത്തൊരു ചാവാണ് നമ്മളിൽ പലരും കാട്ടിനുള്ളിലേക്ക് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്ന വെറും ഒരു ബിയർ കുപ്പി കൊണ്ട് ആനയ്ക്കുണ്ടാവുക. മുതുമലയിലും അത്തരത്തിലൊരു ആന കാലിൽ കുപ്പിച്ചില് കൊണ്ട് കുണ്ണും ചീഞ്ഞ് നടക്കുകയാണ് എന്നൊരു വാർത്ത പുറത്തു വരുന്നു. ഇത് കേട്ടപാടെ ഡോക്ടറെ ഈ IFS ഓഫീസറെയും പാട്ടിയെയും കൂട്ടി ഈ ആനയെ അന്വേഷിച്ച് പുറപ്പെടുന്നു. ഏതാണ്ട് ആ സ്ഥലത്ത് എത്തിയപ്പോൾ ജീപ്പ് നിർത്തി അവർ ഇറങ്ങി നടന്നു ചെല്ലുന്നു. ഡോക്ടർ കേക്ക് അപ്പോൾ വയസ്സ് 70 എങ്കിലും ദേഹം നല്ല വളച്ചു കെട്ടിയ വില്ല് പോലെയാണ്. ഈ നടത്തത്തിനിടയ്ക്ക് ഡോക്ടർ കേ പറയുകയാണ്, ആനയുടെ മണം വരുന്നുണ്ടല്ലോ. നമ്മളൊക്കെ ആണെങ്കിൽ കൺമുന്നിൽ ആന വന്ന് നിന്നാലും ചിലപ്പോൾ തുമ്പിക്കൈയിൽ ചെന്ന് മൂക്കിടിക്കും വരെ തിരിച്ചറിഞ്ഞോളണം എന്നില്ല. പക്ഷെ ഡോക്ടർ കെ അങ്ങനെ അല്ലായിരുന്നു. ദൂരെ നിന്ന് തന്നെ ആനയെ മണം പിടിച്ച് തിരിച്ചറിയുമായിരുന്നു. എന്ന് മാത്രമല്ല, ആ മണത്തിൻ്റെ രൂക്ഷത അളന്നുകൊണ്ട് ഏതാണ്ട് ഇത്ര ആനയുണ്ട് എന്ന് വരെ പറഞ്ഞു കളയും ആശാൻ. ഇത്തവണ മണത്തു പിടിച്ച് ഡോക്ടർ കെ പറഞ്ഞത് 10 മേലെ ആന ഇരിക്കപ്പാ എന്നാണ്. മൊത്തം 17 ആനകളുണ്ട്. അതിൽ 4 കുട്ടിയാനകൾ. ആകെ 34 കണ്ണുകൾ കാട്ടിൽ നിന്ന് ഇവരിങ്ങനെ തുറച്ചു നോക്കുകയാണ്. ഡോക്ടർ ഉടനടി ഈ സിറ്റുവേഷൻ സ്വന്തം കൺട്രോളിലെടുക്കുന്നു. ഞാൻ പറയാതെ ഇനി ആരും ഒരടിയും മുന്നോട്ട് വെക്കരുത്. ഡോക്ടർ കെ തൻ്റെ പെട്ടി തുറന്ന് കയ്യുറകൾ എടുത്ത് ധരിക്കുന്നു. ഒരു ചെറിയ എയർഗൺ പോലെയുള്ള സാധനം, അതിലെ ഡാർട്ട് വഴിയാണ് മയക്കിക്കടത്താനുള്ള അനസ്തേഷ്യ മരുന്ന് ആനയ്ക്ക് കൊടുക്കുക. അതെടുക്കുന്നു. വെടിവെക്കേണ്ട മരുന്നിൻ്റെ മാത്ര അല്ലെങ്കിൽ അളവ് എത്രയാണെന്ന് നിശ്ചയിക്കുന്നത് ആനയുടെ ഭാരം മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാണ്.
ആനയെ കണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ ഈ മണക്കണക്ക് കൂട്ടി ഡോസ് സെറ്റ് ചെയ്ത് ഡാർട്ട് ചെയ്തിരിക്കണം. അങ്ങനെ ഒരുപാട് നേരമൊന്നും അതിൽ കിട്ടില്ല. അവിടെ നിൽക്കുന്ന ആർക്കും മുന്നിൽ കാണുന്ന ഹേർഡിലെ ഏത് ആനയ്ക്കാണ് കാലിൽ കുപ്പിച്ചിൽ തറച്ചിട്ടുള്ളതെന്ന് മനസ്സിലായിരുന്നില്ല. പക്ഷെ ഒരു ധ്യാനത്തിൽ എന്ന പോലെ പണിയെടുത്തുകൊണ്ടിരുന്ന ഡോക്ടർ കേക്ക് അതെപ്പോഴേ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങ് ദൂരെയായി ആ ഓടയ്ക്കപ്പുറം പുൽത്തകിടിയുടെ അറ്റത്ത് തേക്കുമരവും ചാരി നിൽക്കുന്ന കൂറ്റനാണ് ഇതിലെ രോഗി. രോഗമൊന്നുമില്ലാത്ത ആന ഒരിക്കലും മരം ചാരി നിൽക്കില്ല. അപ്പോൾ ആളെ പിടികിട്ടി ഇനി വെടിവെച്ച് മയക്കണം. പക്ഷെ അവനെ അവിടെ വെച്ച് മയക്കുമെടി വെക്കുന്നത് അബദ്ധമാണ്. ആദ്യം അവനെ ഇപ്പുറത്തുള്ള ചെളിയിലേക്ക് കൊണ്ടുവരണം. അവിടെ വേണം അവനെ വെടിവെച്ച് മയക്കി ആ ചെളിയിലേക്ക് ഇടാൻ. അവനെ അങ്ങോട്ട് കൊണ്ടുവരണം ആദ്യം. അതിനു മുമ്പ് ആ ഗ്യാങ്ങിലെ മറ്റുള്ള ആനകൾക്ക്, പ്രത്യേകിച്ച് അതിലെ തലവിയായിട്ടുള്ള പിടിയാനയ്ക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. റിസ്ക് ലേശം അധികമുള്ള ഓപ്പറേഷനാണ്, ബട്ട് ലെറ്റ് മീ ഹാൻഡിൽ ദിസ് എന്നും പറഞ്ഞ് മരുന്ന് ലോഡ് ചെയ്ത ഡാർട്ട് ഗണ്ണുമായിട്ട് ഡോക്ടർക്ക് ആ ഓട മുറിച്ച് അക്കരെ കടന്ന് മുന്നിലെ പുൽത്തകിടിയിലേക്ക് നടന്ന് കയറുന്നു. മുന്നിൽ നിന്ന് വലിയ ഒരു പിടിയാന ഡോക്ടർ കെയെ നോക്കിയിട്ട് ആദ്യമായി ഒന്ന് അമർന്നു. ഈ അമറൽ കേട്ട് അതിൻ്റെ മാറ്റൊലി പോലെ മറ്റുള്ള ആനകളും ഏതാണ്ട് അതേ ശബ്ദമുണ്ടാക്കുന്നു. ആ ആന ഡോക്ടറെ നോക്കി കാലെടുത്തു വെച്ച് ചൂമ്പിക്കൈയാട്ടുന്നു. ഡോക്ടറാണെങ്കിൽ മടിച്ചു നിൽക്കാതെ എന്നാൽ വേഗം കൂട്ടാതെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് നടന്നു ചെല്ലുന്നു. തലകുലുക്കിക്കൊണ്ട് ആ പിടിയാന ഓടി മുന്നോട്ട് വരുന്നു. അതിൻ്റെ വാല് മുറുകി പൊളഞ്ഞ് ചെവികൾ മുന്നോട്ട് കൂട്ടിയിട്ടാണ് അപ്പോൾ ഇരുന്നത്. ഡോക്ടർ മിണ്ടാതെ അനങ്ങാതെ നിന്നെടുത്ത് തന്നെ നിൽക്കുന്നു. ആന ഭീഷണി മുഴക്കി ചിഹ്നം പിടിക്കുന്നു. പതുക്കെ ആ ചെവിയിലെ ടെൻഷൻ മെല്ലെ അയയുന്നു. അത് പോസിറ്റീവായിട്ടുള്ള ലക്ഷണമാണ്. അതിൻ്റെ ധൈര്യത്തിൽ ഡോക്ടർ വീണ്ടും രണ്ടടി മുന്നോട്ട് വയ്ക്കുന്നു. ഇത് കണ്ട ആന കൊമ്പും തലയും കുലുക്കുന്നു. ഞാൻ നിന്നെ ഇപ്പോൾ ആക്രമിക്കുമെന്നാണ് ആനയുടെ ഭാഷയിൽ ഇതിൻ്റെ അർത്ഥം. പക്ഷേ അതിലൊന്നും കൂസാതെ ഡോക്ടറൊക്കെ അനങ്ങാതെ അങ്ങനെ നിൽക്കുകയാണ്. ഒരല്പനേരം കഴിഞ്ഞപ്പോൾ ഈ ആനയും നിശ്ചലമാവുന്നു. മറ്റുള്ള ആനകളും നിലച്ച കൃഷ്ണമണികളോടെ ആ ഒരു മുഖാമുഖം, ആ ഒരു ബലാബലം കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ്. ഡോക്ടർ പിന്നെയും രണ്ടടി മുന്നോട്ട് വയ്ക്കുന്നു. ഡോക്ടറെ നേർക്ക് ഈ ആനയുടെ തുമ്പിക്കൈ നീണ്ടുവരുന്നു. അതിൻ്റെ തുമ്പിൽ മുല കുടിക്കുന്ന കുഞ്ഞിൻ്റെ വായ പോലെയുള്ള ഒരു ചുവന്ന ദ്വാരം, അത് പതുക്കെ ചലിക്കുന്നു. ഡോക്ടർ തൻ്റെ കൈ നീട്ടി ആ ആനയോട് എന്തോ പറയുന്നത് പോലെ ഇത് കണ്ടു നിന്നവർക്ക് അപ്പോൾ തോന്നുന്നു. ഈ സമയം കൊണ്ട് മറ്റുള്ള ആനകൾ പതുക്കെ നിഴല് പോലെ ഇവരെ രണ്ടുപേരെയും ചുറ്റി നിൽക്കുന്നു. മണിക്കൂറുകൾ അങ്ങനെ കടന്നു പോകുന്നു. ഒടുവിൽ ആ വലിയ പിടിയാന, ആ ആനക്കൂട്ടത്തിൻ്റെ തലയിൽ, അത് കാല് പിറകിലേക്ക് വെച്ച് തലയാട്ടുന്നു. അത് ഡോക്ടറെ നോക്കി ഒരിക്കൽ കൂടി ഒന്ന് അമറിയ ശേഷം വാല് ചുരുട്ടി വെച്ച് തുമ്പിക്കൈ ഡോക്ടർക്ക് നേരെ നീട്ടുന്നു. പിന്നാലെ ആ കൂട്ടത്തിലെ മറ്റെല്ലാ തുമ്പിക്കൈകളും ഒരുപോലെ ഡോക്ടറെ തഴുകാൻ വേണ്ടി വന്നെത്തുന്നു. ആനകൾ ഒന്നൊന്നായിട്ട് ഡോക്ടറെ തുമ്പിക്കൈ കൊണ്ടിങ്ങനെ പരിശോധിക്കുന്നു. അവർ ഡോക്ടറെ സ്വീകരിക്കുന്ന കാഴ്ചയായിരുന്നു ആ കണ്ടത്. അങ്ങനെ ഉപചാരവാക്കുകൾ കഴിഞ്ഞപ്പോൾ മരംചാരി നിൽക്കുന്ന രോഗി ആനയെ തെളിച്ച് തളിച്ച് ചെളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഡോക്ടർ ശ്രമിക്കുന്നു. നീര് വന്ന് തടിച്ച കാലും കൊണ്ട് വേച്ചു വേച്ചു വന്ന ആന ചെളിയുടെ ഭാഗത്ത് എത്തിയതോടെ ഡോക്ടർ അതിനെ മയക്കുപിടി വയ്ക്കുന്നു. ഡാർട്ട് അതിൻ്റെ തോളിൻ്റെ പിന്നിലേക്ക് താണിറങ്ങുന്നു. ഡാർട്ട് കൊണ്ട നിമിഷം അത് അനങ്ങാതെ നിൽക്കുന്നു. അതിൻ്റെ ദേഹം തണുപ്പ് കൊണ്ടെന്ന പോലെ ഒന്ന് നടുങ്ങുന്നു. പിന്നെ അതുവരെ വീശിക്കൊണ്ടിരുന്ന ചെവിയുടെ ചലനം പതുക്കെ കുറഞ്ഞു വരുന്നു. മുൻകാല് പൊക്കി മുന്നോട്ട് വെച്ച് തിരയിൽപ്പെട്ട തോണി എന്ന പോലെ ആ വലിയ ദേഹം ഒന്ന് ഉലയുന്നുണ്ട്. ഒന്ന് രണ്ട് വട്ടം ഉറക്കം വന്ന് വീഴാൻ പോയപ്പോഴൊക്കെ അവൻ തല കുലുക്കി ഉണരുന്നുണ്ട്. പക്ഷെ ഒടുവിൽ മയക്കുമരുന്നിൻ്റെ ഫലസിദ്ധി പൂർണ്ണമായതോടെ വലത്തേക്ക് ചെരിഞ്ഞ് വലിയ ഒച്ചയോടെ അവൻ ആ രോഗി ആന ചെളിയിലേക്ക് മറിഞ്ഞു വീഴുന്നു. ആന പൂർണ്ണമായും നിശ്ചലമായി എന്ന് കണ്ടപ്പോൾ ഡോക്ടർക്ക് അതിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിൻ്റെ ഒരു കാല് നീര് വന്ന് രണ്ട് കാലിൻ്റെ വലുപ്പത്തിലേക്ക് ആയിട്ടുണ്ട്. അത് വീങ്ങി വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. മുറിവിനെ അടുത്ത് കണ്ടതും ഡോക്ടർക്കേക്ക് കാര്യം മനസ്സിലാവുന്നു. ആ ആനയുടെ കാലിൽ പൊട്ടിയിട്ട് മുക്കാൽ ഭാഗമുള്ള ഒരു ബിയർ കുപ്പി മുഴുവനായിട്ടും അകത്ത് കയറി ഇരിക്കുകയാണ്. ഇത് കണ്ടതും അദ്ദേഹത്തിന് മുഖത്തേക്ക് രക്തം ഇരച്ചു കയറുന്നു. മൂക്ക് ചുവന്ന് തുടുക്കുന്നു. ഡോക്ടർ എപ്പോഴും അങ്ങനെയാണ്. വളരെ അപൂർവമായി മാത്രമേ അദ്ദേഹത്തിന് കോപം വരാറുള്ളൂ. വന്നാൽ പിന്നെ ആ മൂക്കിൻ്റെ തുമ്പത്ത് ചെറുതായിട്ടൊന്ന് കുത്തിയാൽ മതി, ചോര തെറിക്കും. അത്രയും ചുവന്നു പോകും പിന്നെ ആ മുഖം. തൻ്റെ ഉഗ്രകോപം അടക്കി വെച്ച് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുകളോട് ഓപ്പറേഷന് വേണ്ട ഇൻസ്ട്രുമെൻസ് എല്ലാം തന്നെ റെഡിയാക്കി കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. പിന്നെ അദ്ദേഹം ചോദിക്കുന്ന ഇൻസ്ട്രുമെൻസ് ഒന്നൊന്നായിട്ട് അവരെടുത്തു കൊടുക്കുന്നു. ഈ മുറിവിൻ്റെ ചുറ്റും വ്രണം വന്ന് ചീഞ്ഞ് ഒരു തേനീച്ചയുടെ തട്ടുപോലെ ഉഴുക്കൂടുണ്ടായിരുന്നു. വാള് പോലെ നീളമുള്ളൊരു വലിയ കത്തി കൊണ്ട് ആ കൂട് മുഴുവനായിട്ടും ഡോക്ടറൊക്കെ വെട്ടിമാറ്റിയപ്പോൾ മോരുകലം പൊട്ടിയതുപോലെ വെളുത്ത ചലം പുറത്തേക്ക് ചീറ്റിയടിക്കുന്നു. തേൻതട്ടുപോലത്തെ ചെറിയ അറകളിൽ വെളുത്ത പുഴുക്കളിരുന്ന് ഞെളിഞ്ഞ് പുളയുന്നു.
ആ കാലിലെ ചീഞ്ഞ മാംസം മുഴുവൻ ഡോക്ടർക്കെ ഒരു കോടാലി കൊണ്ട് വെട്ടിമാറ്റുന്നു. മുഴുവൻ മാംസവും വെട്ടി മാറ്റിയ ശേഷം കുത്തിക്കയറിയ ബിയർ കുപ്പി അദ്ദേഹം വലിച്ച് ഊരിയെടുക്കുന്നു. ഒരാളുടെ കയ്യോളം നീളമുണ്ടായിരുന്നു ആ കുപ്പിക്ക്. കുപ്പി ഊരിയതിന് പിന്നാലെ കുടുകുട ചോര ഒഴുകി വരുന്നു. ചീഞ്ഞ മണമുള്ള ചോര നിറയെ വെളുത്ത ചലം കലർന്നിരുന്നു. ഒരാഴ്ചയേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു എന്ന് ഡോക്ടറൊക്കെ മനസ്സിൽ പറയുന്നു. താമസിയാതെ ചലത്തിൻ്റെ ദുർഗന്ധം കുറഞ്ഞു കുറഞ്ഞു വന്ന് നല്ല ചോരയുടെ ഗന്ധം അവിടെ പരക്കാൻ തുടങ്ങി. അവർ ആ ആനയുടെ കാല് വെട്ടിപ്പൊളിച്ചുണ്ടായ ആ വലിയ വ്രണം വലിയൊരു വായ പോലെ, ചുവന്ന ചേറിൻ്റെ ഒരു ചുഴി പോലെ തുറന്നിരുന്നു. തലേണയുടെ അത്ര വലുപ്പത്തിൽ പഞ്ഞി ചുരുട്ടിയെടുത്ത് ഡോക്ടറൊക്കെ ആ പുണ്ണിലേക്ക് തിരികെ കയറ്റുന്നു. അതിൽ ചെറിയ കുടത്തിൻ്റെ വലിപ്പമുള്ളൊരു കുപ്പിയിൽ നിന്ന് ഗന്ധകഗന്ധമുള്ള നീല നിറത്തിലുള്ള മരുന്ന് അധികം ഒഴിക്കുന്നു. ഒരു വലിയ ബാൻഡേജ് തുണി കൊണ്ട് അതിനെ വരിഞ്ഞ് കെട്ടുന്നു. അതിനുമേലെ പശയുള്ള ബാൻഡേജ് കൊണ്ട് വരിഞ്ഞൊട്ടിച്ച് കാലുകൊണ്ട് അത് ചവിട്ടി ഉറപ്പിക്കുന്നു. അതിൻ്റെ കാലിൽ പലയിടത്തും സ്റ്റീൽ ക്ലിപ്പുകളോട് തിരികെ അത് നല്ല പോലെ ഉറപ്പിക്കുന്നു. ശേഷം താഴെ നിന്ന് നല്ല ചേറ് വാരിയെടുത്ത് അദ്ദേഹം ആ വെള്ള പ്ലാസ്റ്ററിന് മേലെ തേച്ച് പിടിപ്പിക്കുന്നു. വെള്ള തുണിയോ പ്ലാസ്റ്ററോ കണ്ടാൽ ആനയ്ക്ക് അലർജിയാണ്, അത് അപ്പോൾ തന്നെ ഊരിക്കളയും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ചെളിപ്രയോഗം. ഡോക്ടർ കെ യെ പറ്റിയുള്ള ലെജൻഡുകൾക്ക് കയ്യും കണക്കുമില്ല. അതിൽ പലതും ഒരുപാട് അതിശയോക്തി കലർത്തിയതുപോലുമാണ്. പക്ഷെ എന്നാലും പറഞ്ഞു പറഞ്ഞ് അതൊക്കെ തമിഴ്നാട്ടിലെ ആളുകൾക്ക് നല്ല വിശ്വാസമാണ്. ആ കൂട്ടത്തിലുള്ള ഒരു ലെജൻഡ് കൂടി പറയാം. ഒരു ദിവസം ഈ IFS ഓഫീസറും ഡോക്ടർ കെയും കൂടി ജീപ്പിൽ എവിടെയോ പോയി തിരിച്ചു വരികയാണ്. ഡോക്ടർ കവി ലോർഡ് ബൈറന്റെ ഒരു വലിയ ആരാധകനാണ്. അദ്ദേഹം മുട്ടിന് മുട്ടിന് ലോർഡ് ബൈറന്റെ കവിത പാടും. അങ്ങനെ ഏതോ ഒരു കവിതയും ചൊല്ലിക്കൊണ്ടാണ് ഈ വരവ്. അതിൻ്റെ ഇടയ്ക്ക് കാട്ടിൽ ഒരിടത്ത് എത്തിയപ്പോൾ ഡോക്ടർ കെ കൈ കാണിച്ച് വണ്ടി നിർത്താൻ പറയുന്നു. അതിനുശേഷം അദ്ദേഹം ഒച്ചയുണ്ടാക്കാതെ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് ഒരു ചെന്നായിയുടെ വലിയ രണ്ട് കാതുകൾ കുറ്റിക്കാട്ടിലെ ഇലകൾക്ക് നടുവിൽ ഇവർ കാണുന്നു. അടുത്ത നിമിഷം അദ്ദേഹം മറ്റൊരു ദിക്കിലേക്ക് വീണ്ടും വിരൽ ചൂണ്ടുന്നു. അവിടെയും ഒരു ചെന്നായ പതുങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ മനസ്സിലാവുന്നത് ഈ ചെന്നായ്ക്കൾ അവരെ ചുറ്റി വളഞ്ഞു നിൽക്കുകയാണ് എന്നാണ്. ഇവിടെ അടുത്തെവിടെയോ ഈ ചെന്നായ്ക്കളുടെ പാക്കിൻ്റെ തലവനുണ്ട്, അല്ലെങ്കിൽ കുട്ടിയിട്ട് കിടക്കുന്ന അമ്മയുണ്ട്. അതിൽ ആർക്കോ എന്തോ അടി പറ്റിയിട്ടുണ്ട്. വണ്ടി നിർത്തിയ പാടെ ഡോക്ടർ കെ പറയുന്നു, ഈ ചെന്നായ്ക്കൾ അങ്ങനെ പകൽ വിളിച്ചത് പുറത്തേക്ക് ഇറങ്ങി വരാറില്ല, എപ്പോഴും ഒരു പാക്കായിട്ടാണ് ഇവ നടന്നു പോവുക. എന്തായാലും ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വരുന്ന ചെന്നായ്ക്കളുടെ മുന്നിൽ നമ്മൾ മനുഷ്യരാരെങ്കിലും ഒറ്റയ്ക്ക് ചെന്ന് പെട്ടാൽ പിന്നെ 108 ആംബുലൻസ് അയക്കേണ്ടി പോലും വരാറില്ല. രാവിലെ ചെന്ന് എല്ലുകൾ ഓരോന്നായിട്ട് പെറുക്കിയെടുത്താൽ മതി. അത്രയ്ക്ക് അപകടം പിടിച്ച മൃഗങ്ങളാണ് ഈ ചെന്നായ്ക്കൾ. അങ്ങനെയുള്ളൊരു ചെന്നായ ഒരു പൊന്തയിൽ നിന്ന് തല പുറത്തേക്ക് നീട്ടി വളരെ ദയനീയമായ ഭാവത്തിൽ നമ്മുടെ ഡോക്ടർ കെ ഇങ്ങനെ നോക്കുകയാണ്. ഞാനിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്, നിങ്ങൾ ഗ്ലാസ് ഉയർത്തി വണ്ടി ലോക്ക് ചെയ്തിരിക്കണം. പുറത്ത് എന്ത് തന്നെ സംഭവിച്ചാലും ഒരു കാരണവശാലും നിങ്ങളിൽ ആരും തന്നെ വണ്ടി വിട്ട് പുറത്തിറങ്ങരുത്. ഞാനൊരു കാര്യം അന്വേഷിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് ഡോക്ടർ കെ പറയുന്നു. ഡ്രൈവറും IFS-കാരനും ചുറ്റും നോക്കിയപ്പോൾ അവിടെ ചുറ്റുമുള്ള പല പൊന്തകളിലായിട്ട് നിരവധി ചെന്നായ്ക്കളെ അവർ കാണുന്നുണ്ട്. അവരുടെ പേടി അപ്പോൾ ഇരട്ടിക്കുന്നു. ഒന്നുമില്ല, പേടിക്കേണ്ട, ഇവരെന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഒന്നിവരുടെ കൂടെ പോയി എന്താണെന്ന് വെച്ചാൽ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാം എന്നായി ഡോക്ടർ. അത് കേട്ടപ്പോൾ തന്നെ ഈ IFS ഓഫീസർ, സാർ ഞാനും IFS കഴിഞ്ഞതാണ്, കാടിനെ പറ്റി സാറിൻ്റെ അത്ര അറിയില്ല, പക്ഷേ ചിലതൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. വേറെ ഏതൊരു മൃഗത്തെയും നമുക്ക് നമ്പാൻ പറ്റും, പക്ഷേ ഈ ചെന്നായ്ക്കളെ വിശ്വസിച്ചൂടാ. അവരുടെ വിധം എപ്പോഴാണ് തിരിയുക എന്ന് പറയാൻ പറ്റില്ല. സാർ പോരുത് സാർ എന്ന് തടുക്കാൻ നോക്കുന്നു. സീ ഇറ്റ്സ് റിസ്കി ഐ നോ, ബട്ട് ഇറ്റ്സ് മൈ ഡ്യൂട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. ഈ ഒരു രംഗം ജയമോഹൻ ആന ഡോക്ടർ പുസ്തകത്തിൽ IFS ഓഫീസറുടെ നരേറ്റീവിൽ വിശദമായി തന്നെ വിവരിക്കുന്നുണ്ട്. ഡോക്ടർ ആ ചെരുവിലേക്ക് കയറി ഈ ചെന്നായ്ക്കളുടെ അടുത്തെത്തി. കുറ്റിക്കാട്ടിൽ നിന്ന് ആദ്യത്തെ ചെന്നായ തലപൊക്കി അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം നടന്ന് അടുത്തെത്തിയപ്പോൾ അതിൻ്റെ തല താഴ്ന്ന് നിലം തൊട്ടിട്ടുണ്ടായിരുന്നു. അത് വയറ് നിലത്ത് തൊട്ട് എഴഞ്ഞ് നീന്തി നീന്തി ഡോക്ടറെ അടുത്തെത്തി. അദ്ദേഹത്തിൻ്റെ കാലുകളിൽ മണപ്പിച്ചു. പതുക്കെ എഴുന്നേറ്റ് വന്ന് അദ്ദേഹത്തെ ചുറ്റി നടന്ന് നന്നായിട്ട് ഒന്നുകൂടി മണം പിടിച്ചു. പിന്നീട് ഹുഹു എന്ന് ശബ്ദമുണ്ടാക്കി. മറ്റ് ചെന്നായ്ക്കളും പിന്നാലെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കെത്തി. ഒരുപാട് ചെന്നായ്ക്കൾ ആ പൊന്തയിൽ ഉണ്ടായിരുന്നുവെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ ചെന്നായ്ക്കൾ ഒന്നണങ്കം ഡോക്ടർക്ക് ചുറ്റി നിന്ന് വാലാട്ടിക്കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും അവരുടെ ശരീരഭാഷ പാടെ മാറിക്കഴിഞ്ഞിരുന്നു. അവർ അദ്ദേഹത്തെ അകത്തെ പൊന്തക്കാടുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അദ്ദേഹത്തെ ഇവരെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നറിയാൻ വേണ്ടി ഈ IFS-കാരൻ ആ ജീപ്പിൻ്റെ ബോണറ്റിൽ കയറി നിന്ന് നോക്കുന്നുണ്ട്. ഡോക്ടർ കുറ്റിക്കാട്ടിൽ അങ്ങ് ദൂരെ എവിടെയോ ചെന്ന് കുനിഞ്ഞിരുന്ന് കുറേ നേരം എന്തൊക്കെയോ ചെയ്യുന്നത് ഇയാൾ കാണുന്നു. ഏതാണ്ട് 1 മണിക്കൂർ നേരം അങ്ങനെ ഇരുന്ന ശേഷം ഡോക്ടർക്ക് മടങ്ങി വരുന്നു. ജീപ്പിൽ നിന്ന് സാനിറ്റൈസർ എടുത്ത് കൈ കഴുകിയ ശേഷം അദ്ദേഹം നമുക്ക് പോകാം എന്ന് പറയുന്നു. എന്തായിരുന്നു സാറെന്ന് IFS-കാരൻ ചോദിച്ചപ്പോൾ
അത് അവിടെ ഈ സംഘത്തിൻ്റെ തലവൻ കാല് മുറിഞ്ഞ് കിടക്കുന്നുണ്ട്, എല്ല് മുഴുവൻ പുറത്ത് കാണാം എന്ന് ഡോക്ടർ കെ മറുപടി പറയുന്നു. ഉള്ളിപ്പുലിയുടെ അടിയാണ് എന്നാണ് തോന്നുന്നത്. ഞാൻ ആ വ്രണം വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, രക്ഷപ്പെടുമോ എന്നറിയില്ല. ചത്താൽ നമ്മളെ വഴിയിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയില്ലേ ആ നായ, ആ ചെന്നായ ഈ പാക്കിൻ്റെ അടുത്ത തലവനാകുമെന്ന് ഡോക്ടർ കെ പറയുന്നു. ആന ഡോക്ടറുടെ ജീവിതത്തിലെ അല്പം അതിശയോക്തി കലർന്നത് എന്നുപോലും സംശയം തോന്നിക്കുന്ന കഥകളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞു വെച്ചത്. 1929 ജൂൺ 19 പഴയ മദ്രാസി പ്രസിഡൻസിയിലെ തൃച്ചിക്കടുത്ത് അരിയനല്ലൂരിൽ വൈദ്യനാഥയ്യർ എന്നൊരു കൃഷി ഓഫീസറുടെ കന്നിസന്താനമായി പിറന്നുവീണ കൃഷ്ണമൂർത്തി വളർന്നു വലുതായി നമ്മൾ ഇന്നറിയുന്ന ഡോക്ടർ കെ ആയി മാറിയതിന് പിന്നിലെ കഥകളിലും നാടകീയതയ്ക്ക് ഒട്ടും കുറവില്ല. മൂർത്തിക്ക് 3 വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു ദിവസം ഒരു പൂച്ചക്കുട്ടിയെ വെള്ളത്തിലിട്ട് അവൻ കുളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതായി എന്ന് പറയും പോലെ ആ പൂച്ചക്കുട്ടി വെള്ളത്തിൽ വീണ് മുങ്ങി ചത്തുപോകുന്നു. ഇത് കണ്ടുകൊണ്ട് വരുന്ന അച്ഛൻ ഒരു പാവം മിണ്ടാപ്രാണിയെ കൊന്നു കളഞ്ഞതിന് അവനെ ആദ്യം പൊതിരെ തല്ലുന്നു. നീ ഒരു മൃഗഡോക്ടർ ആവാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ളവനാണ് എന്ന് അന്ന് അദ്ദേഹം പരിഹാസ സ്വരത്തിൽ അവനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അന്ന് അവനെ കളിയാക്കാൻ പറഞ്ഞ ആ വാചകം കൃഷ്ണമൂർത്തി വളർന്നു വന്നപ്പോൾ അച്ചട്ടാവുന്നു. 1951 അദ്ദേഹം മദ്രാസ് വെറ്ററിനറി കോളേജിൽ നിന്ന് വെറ്ററിനറി സയൻസ് കോഴ്സ് പഠിച്ചു പൂർത്തിയാക്കുന്നു, മൃഗഡോക്ടറാവുന്നു. 1952 ഫീൽഡ് വെറ്ററിനറി സർജനായിട്ട് ആദ്യത്തെ പോസ്റ്റിംഗ് ആന്ധ്രയിലെ അനന്തപൂരിൽ. 1953 ആന്ധ്ര സ്റ്റേറ്റ് മദ്രാസിയിൽ നിന്ന് വേർപെട്ടു പോയപ്പോൾ ഡോക്ടർ കമ്പത്തേക്ക് സ്ഥലംമാറ്റം വാങ്ങുന്നു. അന്ന് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടിട്ടില്ല. നമ്മുടെ പെരിയാർ, തേക്കടി, കുമളി ഭാഗങ്ങളെല്ലാം തന്നെ അന്ന് കമ്പൻ ഡിവിഷൻ്റെ കീഴിലായിരുന്നു. അന്ന് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത് പോച്ചേഴ്സ് പാരഡൈസ് അഥവാ വേട്ടക്കാരുടെ സ്വർഗം എന്നാണ്. അവിടെ കഴിച്ചുകൂട്ടിയ അടുത്ത 5 വർഷക്കാലം ആ വേട്ടക്കാരുടെയൊക്കെ സഹായം കൊണ്ട് ഡോക്ടർക്ക് നിരവധി ആനകളുടെ പോസ്റ്റ്മോർട്ടങ്ങൾ നടത്താനുള്ള നിയോഗമുണ്ടാവുന്നു. 1957 ഡോക്ടർ കൃഷ്ണമൂർത്തിക്ക് ആദ്യമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പോസ്റ്റിംഗ് കിട്ടി അദ്ദേഹം ടോപ്പ് സ്ലിപ്പിലെത്തുന്നത്. അന്ന് അദ്ദേഹം അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്ററിനറി ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ പോസ്റ്റിൽ അനിമൽ ഹസ്ബൻഡറി വകുപ്പിൽ നിന്നുള്ള 5 വർഷത്തെ ഡെപ്യൂട്ടേഷനിൽ ചെന്ന് ജോയിൻ ചെയ്യുന്നത് ഡോക്ടർ ഗോപാലൻ എന്ന സീനിയർ വന്യമൃഗ സംരക്ഷകൻ്റെ കീഴിലാണ്. മൂർത്തി ഡോക്ടറുടെ ഡെഡിക്കേഷനും കഠിനാധ്വാനവും ഒക്കെ തിരിച്ചറിയുന്ന ഗോപാലൻ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ മെൻറ്ററായിട്ട് മാറുന്നു. അന്നൊക്കെ മാസത്തിൽ ചുരുങ്ങിയതൊരു 20 തവണയെങ്കിലും ഡോക്ടർ രോഗം ബാധിച്ച കാട്ടാനകൾ ഉണ്ടോ എന്നറിയാൻ കാട്ടിനുള്ളിലൂടെ 10-25 കിലോമീറ്റർ ദൂരം ട്രെക്ക് ചെയ്ത് പോകുമായിരുന്നു. ടോപ്പ് സ്ലിപ്പിൽ വരകളിയാർ എലിഫൻറ്റ് ക്യാമ്പ് ഉണ്ടായിരുന്ന കാലമാണ്. മുതുമലയിൽ തേപ്പക്കാട് ക്യാമ്പും അന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇന്നും പിന്തുടരുന്ന കാട്ടാനകളെ കുങ്കിയാനകളാക്കി പരിശീലിപ്പിച്ചെടുക്കുന്ന രീതിശാസ്ത്രം ഡോക്ടർ കെ നേരിട്ട് നിന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ഉറപ്പിച്ച ഒന്നാണ്. അദ്ദേഹം അവിടെ രോഗം ബാധിച്ച ആനകൾക്ക് വേണ്ട ചികിത്സയും നൽകി അവയെ പരിപാലിച്ചു പോന്നിരുന്നു. അങ്ങനെ 10 ആണ്ടുകൾ അവിടെ ചെലവിട്ടതിൻ്റെ പേരിലാണ് ആനകളോട് വല്ലാത്തൊരു ആജന്മബന്ധം അടുപ്പമൊക്കെ ഡോക്ടർ കെക്ക് ഉണ്ടായി വരുന്നത്. അവിടെ അദ്ദേഹം 57 മുതൽ 61 വരെ തുടർച്ചയായിട്ട് ജോലി ചെയ്യുന്നു. അതിന് പിന്നാലെ പ്രൊമോഷൻ കിട്ടി അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സാത്തൂരിലെ ഡിസ്ട്രിക്ട് ലൈഫ് സ്റ്റോക്ക് ഫാമിൽ കുറച്ചു കാലം ആടുകളെ നോക്കി ജോലി ചെയ്യുന്നുണ്ട്. 1966 ഡിസംബർ മാസത്തിൽ ടോപ്പ് സ്ലിപ്പിൽ നിന്ന് ഡോക്ടർ ഗോപാലൻ വിരമിച്ച് ഒരു ഒഴിവുണ്ടാകുന്നു. ഈ സമയത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് വീണ്ടും ഡോക്ടർ കെയെ തിരികെ വിളിക്കുന്നു. പിന്നീട് അങ്ങോട്ട് കോയമ്പത്തൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അദ്ദേഹം ജോയിൻറ്റ് ഡയറക്ടർ ഓഫ് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻ്റ് എന്ന പോസ്റ്റിൽ വിരമിക്കുന്നതുവരെ തമിഴ്നാട്ടിലെ എല്ലാ വൈൽഡ് ലൈഫ് വെറ്ററിനറി ദൗത്യങ്ങളുടെയും അമരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ 40-45 വർഷക്കാലം ഡോക്ടർ കെ ചെലവിടുന്നത് ആനകളെക്കുറിച്ച് പഠിക്കാനും അവയുടെ ചികിത്സ, പോസ്റ്റ്മോർട്ടം എന്നിവയ്ക്ക് വേണ്ട പുതിയ പുതിയ രീതികൾ പരീക്ഷിച്ച് ഉറപ്പിക്കാനുമാണ്. ഈ കാലത്തിനിടയ്ക്ക് ഡോക്ടർ കെ ഏതാണ്ട് 3000-ത്തോളം ആനകളെ ചികിത്സിച്ചിട്ടുണ്ട്. ഏതാണ്ട് 200 ആനകളുടെ പ്രസവം എടുത്തിട്ടുണ്ട്. 400-ലധികം ആനകളുടെ പോസ്റ്റ്മോർട്ടത്തിനും ഡോക്ടർ കെ അന്ന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ആനകളുടെ അനാട്ടമി, ഫിസിയോളജി എന്നിവയെ പറ്റി നല്ല ധാരണയുണ്ടായിരുന്ന ഡോക്ടർ കെയും ഫാർമക്കോളജി വിദഗ്ധനായിരുന്ന മലയാളിയായിട്ടുള്ള ഡോക്ടർ ജേക്കബ് ചീരനും കർണാടകത്തിൽ നിന്നുള്ള ഡോക്ടർ കാദരിയും ചേർന്നാണ് ഇവിടെ ഇന്ത്യയിൽ നമ്മൾ ഇന്ന് കാണുന്ന ഡാർട്ടിംഗ് പ്രക്രിയ വികസിപ്പിച്ചെടുക്കുന്നത്. 1970-കളുടെ അവസാനത്തോടെയാണ് ഇവർ ഈ എലിഫൻറ്റ് ഡാർട്ടിംഗ് വികസിപ്പിച്ചെടുക്കുന്നത്. അതുപോലെ മുതുമലയിലെ 22 പേരെ കൊന്ന ഒരു മക്കനെ ഡോക്ടർ കെ മയക്കുമടി വെച്ച് പിടിച്ചത് വലിയ വാർത്തയായ ഒരു സംഭവമാണ്. ഈ ആനയ്ക്ക് പിന്നീട് ഡോക്ടർ കെയുടെ ബഹുമാനാർത്ഥം അവർ മൂർത്തി എന്ന് തന്നെ പേരിടുന്നുണ്ട്. 1987 ഡോക്ടർ കെക്ക് വാഷിങ്ടണിലെ സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു സ്കോളർഷിപ്പ് കിട്ടി അദ്ദേഹം കുറേ കാലത്തേക്ക് അങ്ങോട്ടും പഠനത്തിന് വേണ്ടി പോകുന്നുണ്ട്. ഈ പഠനത്തിൻ്റെ ബലത്തിലാണ്
അദ്ദേഹം നാട്ടിലെ ആനകളിൽ അന്ന് കണ്ടുവന്ന ലക്ഷണങ്ങൾ എലിഫന്റ് ഹെർപ്പിസ് എന്ന രോഗത്തിൻ്റെ ആണ് എന്ന കണ്ടെത്തൽ നടത്തുന്നത്. അതുപോലെ ഡോക്ടർ കെ ഏഷ്യൻ എലിഫന്റ് സ്പെഷ്യൽ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം എന്ന നിലയിലും വളരെ സജീവമായിരുന്നു. ആനകളെക്കുറിച്ച് 50-ലേറെ പഠനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തേത് 1999 നേച്ചർ മാസികയിലാണ് പ്രസിദ്ധപ്പെടുത്തുന്നത്. റിട്ടയറായ ശേഷം ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ അവസാന ദിവസങ്ങൾ ചെലവിടുന്നത് കാട്ടാനകളെ റേഡിയോ കോളർ ചെയ്യാനും അവയുടെ മൈഗ്രേഷൻ പാറ്റേണുകളെക്കുറിച്ച് ഗവേഷണം നടത്താനും വേണ്ടിയാണ്. അവസാന കാലത്ത് ടോപ് സ്ലിപ്പിലെയും മുതുമലയിലുമൊക്കെ ആനകൾക്ക് അദ്ദേഹത്തെ ഗന്ധവും ശബ്ദവും കൊണ്ടുവരെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. വിശ്വപ്രസിദ്ധനായിട്ടുള്ള ആന വിദഗ്ധൻ ഇയാൻ ഡഗ്ലസ് ഹാമിൽട്ടൺ ആഫ്രിക്കൻ ആനകളിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒരിക്കൽ അദ്ദേഹം മുതുമലയിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് അവിടെ പുറത്ത് ഒരു ദൃശ്യം കാണുന്നു. ഒരു കൂട്ടം കാട്ടാനകൾ ഇങ്ങനെ വട്ടം ചുറ്റി നിൽക്കുകയാണ്. അവയിൽ ഒരെണ്ണം ഒരല്പം വയലൻ്റ് ആണ്, അത് ബഹളം വയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് കുറച്ചപ്പുറത്ത് നിന്ന് കുറി തൊട്ട ഒരു മനുഷ്യൻ വന്നു നിന്ന് എന്തോ ഒരു ശബ്ദമുണ്ടാക്കി വിളിച്ചതോടെ അനുസരണയുള്ള കുട്ടികളെ പോലെ ഇവർ അദ്ദേഹത്തിന് അടുത്തേക്ക് ചെല്ലുന്നു. ഈ ബഹളം വെച്ച കുറുമ്പനെ പേര് വിളിച്ചപ്പോൾ അവനും കുണുങ്ങി കുണുങ്ങി ചെന്ന് ഇദ്ദേഹത്തിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നു. ഹാമിൽട്ടൺ അന്നോളം വായിച്ചതും എഴുതിയതുമായിട്ടുള്ള ഒരു പുസ്തകത്തിലും കാട്ടാനകളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. വല്ലാതെ ഇംപ്രസ്ഡായി പോകുന്ന അദ്ദേഹം അന്ന് ഡോക്ടർ കെയോട് പറയുന്നത് ഐ വുഡ് ലൈക്ക് ടു സ്വാപ്പ് പ്ലേസസ് വിത്ത് യു എന്നാണ്. മുതുമല പോലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരിടത്ത് അവിടുത്തെ ആദിവാസികളുടെ സഹായത്തോടെ കാട്ടാനകളെയും പരിചരിച്ചുകൊണ്ടുള്ള ജീവിതം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഏകാന്തവാസമാണ്. ആനകളെ ഡാട്ട് ചെയ്തു പിടിക്കുക, അവയെ കുങ്കിയാനകളാക്കി മാറ്റാൻ വേണ്ടി ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുക, ആ ക്യാമ്പിലുള്ള ആനകളെയും അല്ലാതെ കാട്ടിൽ നിന്ന് രോഗബാധിതരായിട്ട് കണ്ടെത്തുന്ന കാട്ടാനകളെയും ഒക്കെ ചികിത്സിക്കുക, ചെരിയുന്ന ആനകളെ ഒന്നിനെപ്പോലും വിടാതെ പോസ്റ്റ്മോർട്ടം നടത്തി അവയുടെ മരണകാരണം എന്താണ് എന്ന് കണ്ടെത്തുക, ഇതൊക്കെയും ഏറെ ശ്രമകരമായ ജോലികളാണ്. ഡോക്ടർ കെ ഈ പണിയെടുത്തിരുന്ന കാലമാണെങ്കിൽ ഇത്തരത്തിലുള്ള ജോലികൾക്ക് ഇന്നുള്ള ഗ്ലാമറോ ഫെയിമോ ഒന്നുമില്ലാത്ത കാലവുമാണ്. എന്നിട്ടും അദ്ദേഹം 10 ആണ്ടുകളോളം അത് തുടർന്നു പോയിരുന്നു. ഈ എലിഫന്റ് ക്യാമ്പുകളിൽ തന്നെ സഹായിക്കാൻ എത്തിയിരുന്ന പാപ്പാന്മാരായിട്ടുള്ള മലസരെയും എടയേരെയും ഒക്കെ ഡോക്ടർ കെ ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിരുത്തി ഉപദേശിക്കുമായിരുന്നു. നിങ്ങളിങ്ങനെ കഴുതയും ആനയും ഒക്കെ മേച്ച് നടന്നാൽ മാത്രം പോരാ, പഠിച്ച് ഡിഗ്രി എടുക്കണം, നിങ്ങളുടെ മക്കളെയും നിങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം, ഇനി അങ്ങോട്ട് പഠിപ്പിനാണ് വില എന്ന് ഡോക്ടർ അന്ന് പറയുമായിരുന്നു. ഡോക്ടർ കെ അന്ന് ഈ പറയുന്നത് കേട്ട് വാശിയോടെ പഠിച്ച ഒരു കുട്ടി ഇന്ന് അവർക്കിടയിൽ നിന്ന് ഡോക്ടർ വരെ ആയിട്ടുണ്ട്. ജിം കോർബറ്റിനെയോ ജെയിംസ് ഹെറിയറ്റിനെയോ പോലെ അവനവനെക്കുറിച്ചും അവനവൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം കണ്ടും കണ്ടമായി പുസ്തകങ്ങൾ സ്വയം എഴുതി കൂട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റീവ് ഇർവിനെ പോലെ വീഡിയോകൾ എടുത്ത് കൂട്ടിയിരുന്നെങ്കിൽ ഡോക്ടർ കെ ഇന്ന് വിശ്വപ്രസിദ്ധനായിരുന്നേനെ. ഡോക്ടർ കെയെക്കുറിച്ച് ഇന്ന് ഈ സൈബർ ലോകത്ത് അവശേഷിക്കുന്ന ഒരേ ഒരു സൃഷ്ടി ഐക്കൺ ഫിലിംസിന് വേണ്ടി ജോർജ് പേജ്, ഹാരി മാർഷൽ എന്നിവർ ചേർന്നെടുത്ത ദ എലിഫന്റ് മെൻ എന്ന ഡോക്യുമെൻ്ററി മാത്രമാണ്. ചുരുക്കത്തിൽ അങ്ങനെ ആരോരും അറിയാതെ, രാജ്യമൊരു പത്മശ്രീ കൊടുത്തുപോലും അംഗീകരിക്കാതെ ഈ ഭൂമിയിൽ തൻ്റെ ജീവിതം ഏറെ നിസ്വാർത്ഥമായി കർത്തവ്യപാലനത്തിൽ മുഴുകി ജീവിച്ചു തീർത്ത ഡോക്ടർ കെ എന്ന ഈ ഒറ്റയാണ് ഒടുവിൽ 2002 December 9 തൻ്റെ 73-ാം വയസ്സിൽ ഹൃദയസ്തംഭനം വന്നാണ് മരിച്ചു പോകുന്നത്. തമിഴ്നാട്ടിൽ 1-2 പത്രങ്ങളിൽ ഓരോ കോളം വാർത്ത വന്നു എന്നതൊഴിച്ചാൽ മറ്റാരും തന്നെ അന്നത് ശ്രദ്ധിക്കുന്നു പോലുമില്ല. ടോപ് സ്ലിപ്പിൽ അദ്ദേഹം താമസിച്ചിരുന്ന വീട് ഇടയ്ക്കെപ്പോഴോ അവർ ഡോക്ടർ കെ മെമ്മോറിയൽ മ്യൂസിയമാക്കി മാറ്റിയിരുന്നു. അന്ന് ആ കോട്ടേജ് അദ്ദേഹത്തിൻ്റെ അപൂർവമായിട്ടുള്ള ചിത്രങ്ങൾ കൊണ്ട് അവർ അലങ്കരിച്ചിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് ആ വീട് വീണ്ടും പഴയ പോലെ ഒരു കോട്ടേജ് മാത്രമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ അടച്ചിട്ട സ്റ്റോർ മുറികളിൽ ഒന്നിൽ ചേർന്ന് തപ്പി നോക്കിയാൽ ഒരുപക്ഷെ ഇന്നും പൊടിയടിച്ച് കിടക്കുന്നുണ്ടാകും ഒരു ചിത്രം. ചുറ്റിനും ചൂഴ്ന്നു നിൽക്കുന്ന കാട്ടാനക്കൂട്ടത്തെ നോക്കി കണ്ണിൽ ഭയത്തിൻ്റെ ലാഞ്ഛന പോലുമില്ലാതെ നിന്ന് കാര്യം പറയുന്ന ഡോക്ടർ കെയുടെ ആന ഡോക്ടറുടെ ചിത്രം. മറ്റൊരു വല്ലാത്ത കഥയുമായി ഞാൻ വരാം.